മന്ത്രി വി അബ്ദുറഹ്മാൻ പരാജയപ്പെട്ടതിൽ തല മൊട്ടയടിച്ച ഒരു 8 വയസ്സുകാരനുണ്ട് മലപ്പുറം തിരൂരിൽ. പറവണ്ണ സ്വദേശി 3ാം ക്ലാസ്സുകാരനായ മുഹമ്മദ് സൈൻ സമാനാണ് സ്വന്തം പിതാവിനോട് ബെറ്റുവെച്ച് തല മൊട്ടയടിച്ചത്. യഥാർത്ഥ സഖാവ് വാക്കുപാലിക്കുമെന്നും അതാണ് മൊട്ടയടിക്കാൻ കാരണമെന്നുമാണ് ഈ കൊച്ചു സഖാവ് പറയുന്നത്. ഉറപ്പാണ് മോനെ, മാമൻ തോറ്റാ പിന്നെ മൊട്ടടിക്കേണ്ടി വരും. അടിക്കും മാമ തോക്കൂല, നിനക്ക് ഉറപ്പാ? ജയിക്കും. തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഹമ്മദ് സൈൻ സമാൻ പറഞ്ഞതാണിത്. തിരൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാനും LDFും തോറ്റതിന് പിന്നാലെ കുടുംബക്കാർ ബെറ്റിനെ കുറിച്ച് ചോദിച്ചു തുടങ്ങി. അന്നേരം ആ കൊച്ചു സഖാവിന്റെ മറുപടിയാണ് ശ്രദ്ധേയമായത്. ഒട്ടടിക്കാൻ പോവല്ലേ? നമുക്ക് പോവാൻ. ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും, ഞാൻ സഖാവാണ്. പിന്നാലെ തലമൊട്ടയടിച്ച് വാക്ക് പാലിച്ചു. പിതാവ് തമാശയിൽ പറഞ്ഞതാണെങ്കിലും സഖാക്കൾ വാക്കുപാലിക്കുന്നവരാണ് എന്ന വാശിയിൽ ഈ കൊച്ചു സഖാവും നിന്നു. ഒപ്പം പിന്തുണയുമായി പിതാവ് ആബിദുമെത്തി. ഇപ്പച്ചനോട് ചോദിച്ച് വെറുതെ എന്തായിരുന്നു സഖാവ് തോറ്റാൽ മൊട്ട അടിക്കണം കേട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നിട്ട് സഖാവ് ജയിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ സഖാവ് തോറ്റ, അതുകൊണ്ട് ഞാൻ മൊട്ടടിച്ചു. ഞാൻ സഖാവാണ്, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും. പോകാൻ പറഞ്ഞു മാമൻ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും മൊട്ടടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനതെടുത്ത് ഫാമിലി ഗ്രൂപ്പിൽ വെറുതെ ഷെയർ ചെയ്തായിരുന്നു. നിർഭാഗ്യവശാൽ മാമൻ തോറ്റപ്പോൾ പിന്നെ ഫാമിലി ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും ചോദ്യം വന്നു, എന്താണ് മൊട്ട എവിടെ എന്നുള്ള ചോദ്യം വന്നപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ ഭയങ്കര ആർജവത്തോടു കൂടിയിട്ടാവും പറഞ്ഞത്, ഞാൻ എന്തായാലും മൊട്ടടിക്കും, വാക്ക് പറഞ്ഞാൽ ഞാൻ വാക്ക് പാലിക്കും, കാരണം ഞാൻ സഖാവാണെന്ന് പറഞ്ഞു. പിന്നെ സ്വാഭാവികമായിട്ട് അവനക്കൊരു സപ്പോർട്ടാവാൻ വേണ്ടിയിട്ട് പിന്നെ ഞാനും എന്ത് ചെയ്തു, മൊട്ടടിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങനെ മൊട്ടായി, അത്രയാണ്. പരാജയത്തിന്റെ സങ്കടത്തിൽ കഴിയുന്ന പാർട്ടി പ്രവർത്തകരോട് ഈ കൊച്ചു സഖാവിന് പറയാനുള്ളത് ഇങ്ങനെ: നമ്മൾ ശരിക്കും സഖാക്കളാവാ, നമ്മൾ അടുത്ത പ്രാവശ്യം ജയിക്കും. ബെറ്റും വാക്കും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചതോടെ സമാന അഭിനന്ദിച്ച് M വിജിൻ MLA, VP സാനു, ബിനീഷ് കൊടിയേരി എന്നിവരുമെത്തി. മീഡിയ 1 തിരൂർ.